ഇതുവരെ കണ്ടതൊന്നുമല്ല, കളി കാണാൻ ഇരിക്കുന്നതേയുള്ളൂ. ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷായുടേതാണ് ഈ വാക്കുകൾ. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്ന കാര്യമാണ് അമിത്ഷാ പറഞ്ഞു നിർത്തിയത്. ഒന്നു ഞൊടിച്ചാൽ മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷത്ത് സ്ഥാനാർത്ഥിയാകാൻ പോലും ആളുണ്ടാകില്ലെന്നാണ് അമിത്ഷായുടെ ഭീഷണി. കോൺഗ്രസിലും എൻ സി പിയിലും പിന്നെ ആകെ അവശേഷിക്കുക മുൻ മുഖ്യമന്ത്രിമാരായ പൃഥ്വിരാജ് ചവാനും ശരത് പവാറും മാത്രമായിരിക്കും. അവരെ എന്തുകൊണ്ടാണോ വിട്ടുകളഞ്ഞത്. തീയതി പ്രഖ്യാപിക്കും മുമ്പേ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ തീപിടിപ്പിക്കുകയാണ് ബി ജെ പി. പ്രധാനമന്ത്രി തന്നെയായിരിക്കും മഹാരാഷ്ട്രയിലും പ്രധാന പ്രചാരകനെങ്കിലും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ഇളക്കി മറിക്കാൻ ശ്രമം നടക്കുന്നത്. മഹാജനാദേശ് യാത്രയുമായിട്ടാണ് മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൂടി എത്തിയതോടെ രംഗം കൊഴുത്തു. ഇതുവരെ കണ്ടതൊക്കെ സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണെന്നാണ് യാത്രയിൽ അമിത്ഷാ പ്രഖ്യാപിച്ചത്. ബി ജെ പി വാതിൽ ഒരല്പമേ തുറന്നിട്ടുള്ളൂ. അതിലൂടെ തിക്കിത്തിരക്കിയാണ് ചില പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ബി ജെ പിയിൽ എത്തിയത്. വാതിൽ പൂർണ്ണമായും തുറന്നിട്ടാൽ പിന്നെ കോൺഗ്രസിലും എൻ സി പിയിലും ആരും ബാക്കിയുണ്ടാകില്ലെന്നാണ് അമിത്ഷായുടെ പരിഹാസം. പക്ഷേ അങ്ങനെ തുറക്കേണ്ടെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. അമിത്ഷാ ഈ പറയുന്നത് വെറുതെയല്ല. കോൺഗ്രസിൽ നിന്നും എൻ സി പിയിൽ നിന്നും ബി ജെ പിയിലേക്ക് നേതാക്കളുടെ ഒഴുക്കാണ്. അമിത്ഷാ പങ്കെടുത്ത അതേ യോഗത്തിൽ വച്ച് തന്നെ എൻ സി പിയുടെ എം എൽ എയും മുൻ എം പിയും ബി ജെ പി അംഗത്വം സ്വീകരിച്ചിരുന്നു. ഇതിൽ എം എൽ എ എൻ സി പി സ്ഥാപകൻ ശരത് പവാറിന്റെ അടുത്ത ബന്ധുവാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ നേതാവ് രാധാകൃഷ്ണ വി കെ പാട്ടീൽ ബി ജെ പിയിൽ ചേർന്നിരുന്നു. ഇപ്പോൾ സംസ്ഥാന ഭവനവകുപ്പ് മന്ത്രിയാണ് വി കെ പാട്ടീൽ. വി കെ പാട്ടീലിന് പിന്നാലെ ഒരു ഡസനിലധികം എൻ സി പി കോൺഗ്രസ് നേതാക്കളും ബി ജെ പി പാളയത്തിൽ എത്തിയിരുന്നു. ഫഡ്നാവിസ് തന്നെയാണ് ഇത്തവണയും ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചു. ശിവസേനയുമായി സഖ്യമായിട്ട് തന്നെയായിരിക്കും ബി ജെ പി ഇത്തവണയും മത്സരിക്കുകയെന്ന് ദേവേന്ദ്ര ഫഡ്നാവിസ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. ഇരു പാർട്ടികളും തുല്യ സീറ്റുകളിൽ മത്സരിക്കുമെന്നാണ് ഫഡ്നാവിസ് വ്യക്തമാക്കിയത്. അതേസമയം നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് വകവയ്ക്കാതെ തിരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളുമായി മുന്നോട്ട് പോകുകയാണ് കോൺഗ്രസും എൻ സി പിയും. ഇരു പാർട്ടികളും 106 സീറ്റുകളിൽ വീതം മത്സരിക്കും. 40 സീറ്റുകൾ സഖ്യത്തിലെ ചെറു പാർട്ടികൾക്കായി മാറ്റിവച്ചിരിക്കുകയാണ്. പക്ഷേ 35 സീറ്റുകളിൽ ഇപ്പോഴും തർക്കമുണ്ട്. നവംബറിലാണ് മഹാരാഷ്ട്ര നിയമസഭയുടെ കാലാവധി പൂർത്തിയാകുന്നത്. ബി ജെ പിക്കും ശിവസേനയ്ക്കും മുമ്പേ ഭൂരിപക്ഷം സീറ്റുകളിലും ധാരണയിലെത്തിയെങ്കിലും സ്ഥാനാർത്ഥികളെ ഇപ്പോൾ പ്രഖ്യാപിക്കേണ്ടതില്ലെന്നാണ് കോൺഗ്രസിന്റെയും എൻ സി പിയുടെയും തീരുമാനം. സീറ്റ് ലഭിക്കാത്തവർ അണികളെയും കൂട്ടി ബി ജെ പിയിലേക്ക് പോകുമെന്ന ഭയം തന്നെ കാരണം. പ്രതിപക്ഷ നേതാവിനെ അടക്കം ചാടിച്ച് മന്ത്രിയാക്കുന്ന ബി ജെ പി രാഷ്ട്രീയത്തെ എങ്ങനെ മറികടക്കുമെന്നറിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് മഹാരാഷ്ട്രയിൽ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും. കാലങ്ങളായി പോസ്റ്റർ ഒട്ടിക്കാൻ മാത്രം വിധിക്കപ്പെട്ട ബി ജെ പി നേതാക്കൾക്കും അമിത്ഷായുടെ ഈ രാഷ്ട്രീയത്തിൽ അതൃപ്തിയുണ്ട്. പക്ഷേ തുറന്നു പറയാൻ ധൈര്യം പോരാ.